പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലേൺ ദ ഖുർആൻ മാസ്റ്റേഴ്സ് ക്ലബ് അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാകുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ് എന്ന വിഷയത്തെക്കുറിച്ച് അല്പസമയം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാല്ല, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വികാരത്തിന്റെ പേരാണ് സ്നേഹം എന്നത്. ഇസ്ലാം പരസ്പര സ്നേഹത്തിന് അനിതര സാധാരണമായ പ്രേരണ നൽകുന്നുണ്ട്. മനുഷ്യരെല്ലാം ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണെന്ന ഉത്ബോധനത്തിൽ തുടങ്ങുന്നു പരിശുദ്ധ ഇസ്ലാമിൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ള അധ്യാപനം. മനുഷ്യർക്കിടയിലെ രഞ്ജിപ്പിലും താളാത്മകതയിലും സ്നേഹവികാരത്തിൻ്റെ കയ്യൊപ്പും സാന്നിധ്യവും ദർശിക്കാൻ കഴിയും. സ്വന്തം മനസ്സിൽ അനുഭവിക്കാനാവുന്ന സ്നേഹവികാരത്തിൻ്റെ പ്രഭാവം അള്ളാഹിൻ്റെ വരദാനമാണ്. അത് പ്രകൃതിയിലേക്ക് ഒഴുകണമെന്നാണ് അള്ളാഹിൻ്റെ നിർദ്ദേശം. ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, പ്രവാചകർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ചില ദാസന്മാരുണ്ട്, അവർ അമ്പിയാക്കളോ ഔലിയാക്കളോ അല്ല. അവർക്ക് അന്ത്യനാളിൽ ലഭിച്ച ആ പദവി കണ്ട് സുഹദാക്കളും അമ്പിയാക്കളും അവരോട് താല്പര്യം കാണിക്കും. രക്തബന്ധത്തിൻ്റെയോ സാമ്പത്തിക ബന്ധത്തിൻ്റെയോ പേരിലല്ല അവർ പരസ്പരം സ്നേഹിച്ചത്. അള്ളാഹുവാണ് സത്യം, അവരുടെ മുഖം പ്രകാശപൂരിതമായിരിക്കും, അവർ പ്രകാശവലയത്തിലായിരിക്കും. സൂറത്ത് യൂനുസിൽ 62-ാം വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, എന്റെ മിത്രങ്ങളാരോ അവർക്ക് ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതുമില്ല എന്ന്. സ്നേഹം എന്ന വികാരത്തിന് ഒരൊറ്റ ഫംഗ്ഷനേ ഉള്ളൂ, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. സ്നേഹത്തിന് മാത്രമേ ഒരാളെ തോൽപ്പിക്കാനാവൂ. അതുകൊണ്ടല്ലേ മക്കം പദ്ധതിൻ്റെ നാളിൽ ശത്രുക്കളായ ശത്രുക്കളെല്ലാം നിരന്നു നിൽക്കുകയാണ്. ഹംസാർ ഉദ്ദാഹുവിനെ വധിക്കാൻ ഓർഡർ കൊടുത്തവർ പോലും കൂട്ടത്തിലുണ്ട്. പ്രവാചകർ അവരെ മാറി മാറി നോക്കി. പ്രവാചകർ എന്തു ശിക്ഷ വിധിച്ചാലും അനുഭവിക്കാൻ തയ്യാറാണെന്ന മട്ടിലാണ് അവരുടെ നിൽപ്പ്. സഹാബത്തെല്ലാം വളരെ ടെമ്പറിലാണ്, പ്രവാചകർ ഒന്ന് മൂളിയാൽ മതി, ബാക്കി ഞങ്ങൾ ഏറ്റു എന്ന ഭാവത്തോടെ. പ്രവാചകർ ശത്രുക്കളെ അടുത്തു ചെന്നു, നിങ്ങളാണോ വൈശി ഹംസറല്ലാമിനെ വധിച്ചത്? അതേ റസൂലെ. ആ സമയത്ത് പ്രവാചകന്റെ മുഖഭാവം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സങ്കടം കൊണ്ട് കണ്ണീർ വരികയും കോപം കൊണ്ട് മുഖം ചുവന്ന് തുടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്നേഹത്തിൻ്റെ പരസ്പർശം പോലെ പ്രവാചകർ പ്രതികരിച്ചത് നിങ്ങളെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു എന്നാണ്. വലിയൊരു വികാരത്തെ എത്ര സർഗാത്മകമായാണ് പ്രവാചകൻ പ്രകടിപ്പിച്ചത്. എന്നെ വലിയ മണമാണ് കേട്ടോ എന്ന് പറഞ്ഞ് മാറി നിന്ന ബിലാലിനെ പ്രവാചകർ ചേർത്ത് പിടിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബിലാൽ പറയുന്നുണ്ട്, ജീവിതത്തിൽ എന്നെ ഇത്രമാത്രം ചേർത്ത് പിടിച്ചവർ മറ്റാരുമില്ല എന്ന്. മനസ്സിൻ്റെ സൗന്ദര്യത്തിൻ്റെ വലിയൊരു പാഠമാണ് പ്രവാചകൻ അവരെ പഠിപ്പിച്ചത്. ആദർശരംഗത്തെ സ്നേഹപ്രകടനവും സാഹോദര്യവും അള്ളാഹിന് വളരെ ഇഷ്ടമാണ്. എൻ്റെ മഹത്വത്തിൻ്റെ പേരിൽ പരസ്പരം സ്നേഹിച്ചവരിവിടെ അവർക്ക് ഞാൻ പ്രത്യേകം തണലിട്ട് കൊടുക്കും എന്ന് അള്ളാഹു പറയും. ഇങ്ങനെ പരസ്പരം സ്നേഹിക്ക വഴി അള്ളാഹിൻ്റെ തണൽ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.